സദസ്സിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ദാറുൽ മഅരിഫ് സ്കൂൾ ഓഫ് ഖുറാനിക് സയൻസിൻ്റെ പ്രിൻസിപ്പാൾ ബഹുമാന്യനായ അഷ്റഫ് അലി ഉസ്താദ് അവർകളെ ഈ വേദിയിലേക്ക് വിനയാദര പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മാഈൻ. ബഹുമാനം നിറഞ്ഞ പണ്ഡിത ശ്രേഷ്ഠരെ, മുതഅല്ലിമീങ്ങളെ, നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരുവീട്ടിലും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വതന്ത്ര ഇന്ത്യയുടെ 75-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിലാണ് നാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നാം നുകരുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് പിന്നിൽ അധ്വാനിച്ച മഹാരഥന്മാരും അതിനുവേണ്ടി യത്നിച്ച ജാതി മത ഭേദമന്യേ നമ്മുടെ മുൻഗാമികളോ അവരെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ആഘോഷം പൂർണ്ണമാവില്ല. ആയിരക്കണക്കിന് 10,000-ആയിരക്കണക്കിന് ജീവനുകളുടെ മുകളിലാണ് നാം ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്. ബ്രിട്ടീഷ് ചരിത്ര പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നാം ഇതിനെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഡൽഹി തെരുവോരങ്ങളിൽ ചാന്ദിനി ചൗക്കടക്കം മനുഷ്യരുടെ ചോരയാൽ, പച്ചരക്തത്താൽ കുതിരകളുടെ കാലുകൾ വരെ മൂടിപ്പോയിരുന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അലി സഹോദരന്മാർ, മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലി ജൗഹർ, മൗലാന ഷൗക്കത്ത് അലി, ഇരു സഹോദരന്മാരും ഒരു വേള ജയിലിൽ അടയ്ക്കപ്പെട്ടു. അന്ന് ഗാന്ധിജി അടക്കമുള്ള നേതാക്കൾ അവരെ വിട്ടയക്കുന്നതിന് വേണ്ടി, ജയിൽ മോചിതരാക്കുന്നതിന് വേണ്ടി പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ടു. അതിശക്തമായ പ്രക്ഷോഭത്തിന്റെ പിന്നിൽ അവരിരുവരെയും മോചിപ്പിക്കേണ്ടതായി വന്നു. പക്ഷേ മോചനം അത് അവരുടെ അഭിമാനത്തിന് ക്ഷതം ഏൽക്കാതിരിക്കാനായി അതിനവർ ഡിമാൻഡ് ചെയ്തത് ക്ഷമാപണം എഴുതി അവർക്ക് മുമ്പിൽ സമർപ്പിക്കുക എന്നതായിരുന്നു. ഈ വിവരം അലി സഹോദരന്മാരുടെ പ്രിയപ്പെട്ട ഉമ്മ, മാതാവ്, വയോധികയായിരുന്ന ആ മാതാവ് ഈ വിവരം അറിഞ്ഞ് കറാച്ചിയിലേക്ക് വണ്ടി കയറുകയായിരുന്നു. ക്ഷീണതയായിരുന്നിട്ട് കൂടി യാത്ര ചെയ്ത് കറാച്ചിയിലെത്തിയ ബീവി ബീഗം ആബിദ ആ മഹദി രണ്ട് മക്കൾക്ക് മുമ്പായി എത്തിച്ചേർന്നു. ആ രണ്ട് മക്കളോടായി ആ വനിത ആക്രോശിക്കുകയാണ്, നിങ്ങൾ ക്ഷമാപണം നടത്തി ജയിൽ മോചിതരാകുകയാണ് എങ്കിൽ, ഒരു ക്ഷമാപണത്തിന്റെ പിന്നിലാണ് അല്ലെങ്കിൽ മാപ്പെഴുതി നൽകിയാണ് ഈ ജയിലറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ തൂക്കുമരത്തിൽ നിന്നും മോചിതരാകാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, ഒന്നുകിൽ നിങ്ങൾ ഇരുവരെയും ഞാൻ കഴുത്തു ഞെരിച്ച് കൊന്നുകളയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയ മുലപ്പാൽ അത് നിശുദ്ധമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച് മടങ്ങുകയായിരുന്നു ആ വനിത. ചുരുക്കത്തിൽ മക്കളെയും സഹോദരങ്ങളെയും ഭർത്താവിനെയും
പിതാവിനെയും പുരുഷന്മാരായി ജീവിച്ചിരിക്കുന്ന എല്ലാവരെയും നൽകിയിട്ടാണെങ്കിൽ പോലും ഈ മഹാരാജ്യത്തിന്, ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നുള്ളത് അവരുടെ ശബ്ദമായിരുന്നു. ഉലമാക്കൾ, മഹത്തുക്കൾ, മുൻഗാമികൾ എന്നല്ല, ജാതി മത ഭേദമന്യേ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരുമിച്ച് നിന്ന് പോരാടിയപ്പോൾ നേടിയെടുത്ത ഒരു മഹാസമ്പത്താണ് യഥാർത്ഥത്തിൽ നാം ഇന്ന് ഒരു സ്വാതന്ത്ര്യമായി, അല്ലെങ്കിൽ ഒരു ഇസ്തിക്ലാലായി നാം ഇന്ന് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു നമുക്ക് സന്തോഷമായി ഈ രാജ്യത്ത് കഴിയാൻ, നമ്മളുടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സധൈര്യം ജീവിക്കാൻ ഉള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ അറിയിക്കുകയാണ്. വാഖിറു ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.